ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ മാസ്കിൻ്റെ റെസിപ്പിയാണ്. ഫസ്റ്റ് മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് വേവിച്ച് 1 കപ്പ് അളവിൽ ചോറിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 3 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ 2 ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. എടുത്തു പറയുകയാണെങ്കിൽ റൈസ് നമ്മുടെ ഹെയറിനെ സ്മൂത്താക്കും, കറി ലീവ്സ് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഹെയർ മാസ്ക് കുറച്ച് ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളം കുറച്ചിട്ട് കട്ടയൊക്കെ എടുക്കാം കേട്ടോ. ഈ മാസ്ക് നമുക്ക് വീക്കിലി വൺസും ട്വൈസൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഹെയർ മാസ്ക് കേട്ടോ. ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇറക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ. താങ്ക് യു.